إلى حضرة النبي المصطفى سيدنا ومولانا محمد صلى الله عليه وسلم. اللهم إلى أرواح ساداتنا أصحاب البدريين رضي الله عنهم. اللهم إلى حضرة شيخنا وسندنا وقطبنا وملاذنا قطب الأقطاب غوث الأعظم محي الدين عبد القادر الجيلاني قدس الله سره العزيز، وإلى حضرة شيخنا وسندنا وغوثنا وملاذنا ولي الله سلطان العارفين بالعباس أحمد الكبير الرفاعي قدس الله سره العزيز. اللهم إلى حضرة شيخنا وسندنا وغوثنا وملاذنا ولي الله عطاء الرسول غريب نواس خواجة معين الدين اشتي الأجميري قدس الله سره العزيز. اللهم إلى حضرة شيخنا وسندنا وغوثنا وملاذنا ولي الله جدي الشيخ عبد الله بن علي بن ماهر القادري المدفون في هذه البقعة المعظمة الشريفة رضي الله عنه، وإلى حضرة شيخنا وسندنا ولي الله قطب الشهيد السلطان السيد إبراهيم بادش اليربدي قدس الله سره العزيز، وشيخنا وسندنا ولي الله قطب الشهيد ولي الله أبي طاهر اليربدي قدس الله سره العزيز، وشيخنا وسندنا وغوثنا وملاذنا ولي الله أمير العباس قدس الله سره العزيز، وشيخنا وسندنا ولي الله طبيب الأعظم قدس الله سره العزيز، وإلى حضرات أولياء الله تعالى والشهداء المدفونين في بلدة يروادي قدس الله سرارهم، وشيخنا وسندنا ولي الله سلطان الأولياء أبي الحسن الشاذلي قدس الله سره العزيز، وشيخنا وسندنا ولي الله مولى الدويلة قطب الزمان السيد علوي المنفرمي قدس الله سره العزيز، وشيخنا وسندنا ولي الله قطب العالم شيخ المشايخ سيم محمد أبي بكر ولي الله المدبوري قدس الله سره العزيز، وشيخنا وسندنا ولي الله مستان عبد الرزاق قدس الله سره العزيز، وشيخنا وسندنا ولي الله ككربرم قدس الله سره العزيز، وشيخنا وسندنا ولي الله ميران بمن قدس الله سره العزيز، وشيخنا وسندنا ولي الله ماحي أبي بكر ولي الله قدس الله سره العزيز، وشيخنا وسندنا ولي الله الدكتور داود الحكيم المتفتى قدس الله سره العزيز، وشيخنا وسندنا ولي الله قطب المجيد ميران شاه الحميد الناغوري قدس الله سره العزيز، وشيخنا وسندنا ولي الله أحمد وفا قدس الله سره العزيز،
وشيخنا وسندنا ولي الله كدويل قدس الله سره العزيز وشيخنا وسندنا محمد بن مسريار القادري قدس الله سره العزيز وشيخنا وسندنا ولي الله كوتكلم عبد العزيز القادري قدس الله سره العزيز وشيخنا وسندنا عبد القادر القادري قدس الله سره العزيز وشيخنا أبي نور الله مرقده الكريم وإلى حضرات مشايخنا ومشايخ سلسلة القادرية والرفاعية ونقشبندية والزهروردية وجشتية وشاذلية وبدوية ودسوقية وجلالية وسائر مشائخ طرائق كلها رضي الله عنه وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والزهاد والحفاظ والقراء والعلماء من أهل الحق رضي الله عنه وإلى حضرات أولياء الله تعالى والشهداء المدفونين في مسجد كعب القدس الله أسرارهم وإلى حضرات أولياء الله تعالى والشهداء المدفونين في مسجد كرناغبلي قدس الله أسرارهم وإلى حضرة قطب هذا الزمان بلي بن ملكان نبي الله الخضر عليه السلام وشيخنا وسندنا إمامنا البوصوري قدس الله سره العزيز ونفعنا وأهلنا بعلومهم في الدارين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله يا أكرم الخلق ما لمن ألوذ به سواك عند حلول الحديث العميم وليالي رسول الله جاءك به إذا الكريم متجلى باسم منتقم مولاي صل وسلم دائما أبدا على
الخلق كلهم فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم يا نفس لا تقنطي من زلة عظمت إن الكبائر في الغفران كالأمام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم يا ربي واجعل رجائي غير منعكسي لديك واجعل حسابي غير منخرم حسبي ربي جل الله ما في قلبي غير الله على النبي صلى الله لا إله إلا الله والطف بعبدك في دارين له صبرا متى تدعوه أهوال ينهزمي وأذن لصحبي صلاة من دائمتي على النبي بمنهل ومنسجمي والآل وصحبه ثم التابعين له أهل التقى والنقى والحلم والكرم ما رنعت عذابات البنين عصابا وأطرب العيسى للعيسى بالنظام صلاة وتسليم وأزكى تحياتي على المصطفى المختار لخير البريات ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما
أبدا على حبيبك خير الخلق كلهم. اللهم صل وسلم وبارك عليه. بسم الله الرحمن الرحيم. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا. أستغفر الله العظيم، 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 أستغفر الله العظيم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة
وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما داما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما داما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما داما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما داما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما داما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما داما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما داما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما داما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما داما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما داما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما داما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه
وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. إلهي أنت مقصودي ورضاك مطلوبي.
مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നാം പാരായണം ചെയ്ത മുഴുവൻ ഖിറാഅത്തുകളും അല്ലാഹു പരിപൂർണമായി നമ്മിൽ നിന്നും ഖബൂൽ ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരുപാട് പേര് ദുആരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം ദുആരക്കാൻ ഒരു സഹോദരൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരനെ സ്വീകരിക്കുമാറാകട്ടെ. ആ കുട്ടികളുടെ ബുദ്ധിമുട്ട് അല്ലാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മക്കളെ എല്ലാ മേഖലയിലും അല്ലാഹു വിജയിപ്പിക്കുമാറാകട്ടെ. വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അല്ലാഹു മാറ്റി കൊടുക്കട്ടെ. ആ കുടുംബത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. അതുപോലെ ഒരു സഹോദരി പ്രത്യേകം ദുആരക്കാൻ ഏൽപ്പിച്ചു. ശാരീരികമായ പല അസ്വസ്ഥതകൾ കൊണ്ട് വളരെ പ്രയാസപ്പെട്ടൊരു ജീവിതമാണ്. അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി പ്രത്യേകം ദുആരക്കാൻ ഏൽപ്പിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല സഹോദരിയെ സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല സഹോദരിക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. രോഗങ്ങളൊക്കെ ശിഫയാക്കുമാറാകട്ടെ. ആ കുടുംബത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. അവരെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുമാറാകട്ടെ. ഒരു സഹോദരന് വേണ്ടി ദുആരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരനെ സ്വീകരിക്കുമാറാകട്ടെ. ദുആരക്കാൻ ഏൽപ്പിച്ചവർക്ക് അല്ലാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. അവരുടെയും നമ്മുടെയും സർവ്വ ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ, വിഷമങ്ങളൊക്കെ അല്ലാഹു ദൂരീകരിക്കട്ടെ. ആ കുടുംബത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. ആ സഹോദരന്റെ തൊഴിലിൽ അല്ലാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. ഏതൊരു പ്രയാസത്തിലാണോ ഇപ്പോൾ ഉള്ളത് അല്ലാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. ഏതൊരു ഹലാലായ മുറാദ് ഹാസിലാകാനാണ് ആ ദുആരക്കാൻ ഏൽപ്പിച്ചത്. അർഹമർ റഹീമായ റബ്ബേ, ആ സഹോദരന്റെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. എല്ലാ മഹാവിപത്തിൽ നിന്നും അവരെ നീ കാക്കണേ അല്ലാഹ്, കാത്തു രക്ഷിക്കണേ അല്ലാഹ്. അതുപോലെ അവരുടെ കൂട്ടത്തിൽ കുടുംബത്തിൽ സുഖമില്ലാത്തവരുണ്ടെങ്കിൽ അർഹമർ റഹീമായ റബ്ബേ, നീ പരിപൂർണമായ ആജിലായ കാമിലായ ശിഫാ നൽകണേ അല്ലാഹ്. അതുപോലെ ഒരു സഹോദരൻ, വിദേശത്ത് നിൽക്കുന്ന ഒരു സഹോദരൻ, വളരെ പ്രയാസകരമായ ഒരു അവസ്ഥയാണ്. നാട്ടിൽ നിന്നും വിദേശത്ത് പോയപ്പോൾ നല്ല ജോലിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ജോലി ഒരു പ്രയാസകരമായ ഒരു സാഹചര്യമാണ്, വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാം ഖൈറായി കിട്ടണമെന്ന് പ്രത്യേകം ദുആരക്കാൻ ഏൽപ്പിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരനെ സ്വീകരിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. മാറ്റി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ആ ജോലി അല്ലാഹു ഖൈറായ രൂപത്തിലാക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും, ജോലിയിൽ തൊഴിലിലുണ്ടാവുന്ന എല്ലാ പ്രയാസങ്ങളും, വിഷമങ്ങളൊക്കെ അല്ലാഹു മാറ്റി അദ്ദേഹത്തിന് ഖൈറായ രൂപത്തിലാക്കി കൊടുക്കണേ അല്ലാഹ്. അദ്ദേഹം ഉദ്ദേശിച്ചതിനേക്കാൾ ഉപരി നീ ഖൈറിലാക്കണേ അല്ലാഹ്. അതുപോലെ വിദേശത്ത് നിൽക്കുന്ന ഒരു കുടുംബം, അവരെ താമസിക്കുന്ന മറ്റൊരു ഫാമിലി ഇവരുമായി ചെറിയൊരു ബുദ്ധിമുട്ടിലാണ്. വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ
സംസാരത്തിലായി കേസുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോവുകയാണ്. പ്രത്യേകം ദുആരക്കാൻ ഏൽപ്പിച്ചു. റഹ്മാനായ റബ്ബേ, നീ ഖൈറ് നൽകണേ അല്ലാഹ്, ഖൈറായ വിധി നൽകണേ അല്ലാഹ്. ഇരു കൂട്ടർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പരസ്പരം സാഹോദര്യം നൽകി സന്തോഷമുള്ള ജീവിതം നൽകി പരസ്പരം ഐക്യം നൽകണേ അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഒരുമിച്ച് ദുആ ചെയ്യുന്നതാണ്. അതുപോലെ ഇപ്പോൾ വെക്കേഷൻ ടൈമുകളാണ്. സ്കൂളൊക്കെ അടച്ചു. പല കുട്ടികളും വിദ്യാഭ്യാസം എക്സ്ട്രാ പഠിക്കാനായി കോളേജുകളിലും എല്ലാം പോകുന്നു. പക്ഷേ നാം ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട കാര്യം ഭൗതികം വേണം. നമ്മുടെ മക്കൾക്ക് ഭൗതികം വേണം. ആ ഭൗതികത്തോടെ നമ്മളെ മക്കൾക്ക് ഇൽമും കൂടെ കൊടുക്കണം. ഇൽമു കൊടുത്താലേ മക്കൾക്ക് ഒരു ഉയർച്ച ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഖൈറുകും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഏറ്റവും ഉത്തമരാരാണെന്നറിയുമോ? ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണെന്ന് ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇന്ന് നമ്മുടെ മക്കളുടെ അവസ്ഥ വല്ലാത്തൊരു സാഹചര്യമാണ്. ഒന്നാമത് കാലഘട്ടം മോശം. ലഹരികൾക്ക് അടിമപ്പെട്ട് മാതാവേത്, പിതാവേത്, സഹോദരങ്ങളേത്, നാട്ടുകാരേത്, കൂട്ടുകാരേതെന്ന് പോലും അറിയാതെ അവർക്ക് തന്നെ അറിയില്ല. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ മക്കൾ പോകുന്നത്. കാരണം നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഇൽമ് നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ സ്കൂളിൽ വിടുന്നു, അതിനു പുറമെ ട്യൂഷനും വിടുന്നു. അൽഹംദുലില്ലാഹ്, ഇരു വിദ്യാഭ്യാസവും നമ്മളെ മക്കൾക്ക് കൊടുത്ത് നമ്മളെ മക്കളെ ഉയർച്ചയിലാക്കണം. ഒന്ന് മാത്രം കൊടുത്താൽ പോരാ, രണ്ടും കൊടുക്കണം. കാരണം നാളെ മാതാവായ പിതാവായ നീ വയസ്സായി ആരാരുമില്ലാതെ കട്ടിലിൽ കിടക്കുമ്പോൾ നിന്നെ തിരിഞ്ഞു നോക്കാതെ പരിചരിക്കാതെ മക്കൾ ഇട്ടിട്ട് പോയി കാശ് കൊടുത്തുകൊണ്ട് ജോലിക്കാരെ മാതാവിനെയും പിതാവിനെയും നോക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നെങ്കിൽ അമ്മത്തൊട്ടിലിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്മമാര് അച്ഛന്മാര് താമസിക്കുന്ന ആരാരുമില്ലാത്ത കേന്ദ്രങ്ങളിൽ കൊണ്ടാക്കി അവരെ ജീവിതം കഴിയുകയാണ്. അവരെന്ത് തെറ്റ് ചെയ്തു? 2 മക്കളെ പ്രസവിച്ചതാണോ? 5 പേരെ പ്രസവിച്ചതാണോ ചെയ്ത തെറ്റ്? അല്ല. കാരണം മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന കൂട്ടത്തിൽ, ഭൗതികം കൊടുക്കുന്ന കൂട്ടത്തിൽ അഭൗതികവും ഇൽമും കൂടെ കൊടുക്കണം. മാതാവിന്റെ മഹത്വം എന്താണ്, പിതാവിന്റെ മഹത്വം എന്താണ്, അത് നമ്മളെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ആ പഠിപ്പിക്കുമ്പോഴേ അവരിൽ ഒരു മാതാവിനോടും പിതാവിനോടുള്ള സ്നേഹം വർദ്ധിക്കുകയുള്ളൂ. അതിന് ഇൽമ് വേണം. കാരണം ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. നിന്റെ മാതാവിന്റെ കാൽ ചുവട്ടിലാണ് സ്വർഗമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇന്ന് മാതാവിനെ വെട്ടിക്കൊല്ലുകയാണ്. അതല്ലേ മുമ്പൊരു സഹോദരൻ സ്വയബോധം സ്വന്തമായി നഷ്ടപ്പെടുത്തി ലഹരികൾക്ക് അടിമപ്പെട്ടുകൊണ്ട് അതാ ക്യാൻസർ പേഷ്യന്റായ വേദനയിൽ കഴിയുന്ന മാതാവിനെ നിഷ്ഠൂരമായി അയലത്തെ വീടിൽ നിന്നും കത്തി വാങ്ങി, കൊടുവാള് വാങ്ങി വെട്ടിനുറുക്കിയ കഥ നമ്മൾ കേട്ടതല്ലേ, നമ്മൾ കണ്ടവരല്ലേ, ആ വാർത്ത വായിച്ചവരല്ലേ. കാരണം എന്തേ?
നിയമപരമായി പോലീസ് ഉദ്യോഗസ്ഥർ അവനേതാ ചോദ്യം ചെയ്യുമ്പോൾ അവൻ പറഞ്ഞ വാക്ക് പോലീസ് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഈ ക്രൂരത ചെയ്തത്? നിന്റെ മാതാവല്ലേ, നിന്നെ നൊന്ത് പെറ്റവരല്ലേ, നിനക്ക് വേണ്ടി സർവത്യാഗങ്ങളും സഹിച്ചവരല്ലേ, മാത്രമല്ല ക്യാൻസർ എന്ന മാരക രോഗം കൊണ്ട് അതിയായ വേദനയിൽ കഴിയുന്ന മാതാവിനെ നിനക്ക് ഇങ്ങനെ കൊല്ലാൻ സാധിച്ചു എന്ന് ചോദിക്കുമ്പോൾ അതാ ആ പയ്യൻ പറയുകയാണ്, ഞാൻ അവരെ കൊല്ലുന്നതിന്റെ കാരണം എനിക്ക് ജന്മം നൽകിയതിന്റെ ശിക്ഷയാണ്, എനിക്ക് ജന്മം തന്നതിന്റെ ശിക്ഷയാണ് ഞാൻ എന്റെ മാതാവിനോട് ചെയ്തതെന്ന് അതാ ആ പയ്യൻ പറയുകയാണ്. ആ ചിന്തിച്ചു നോക്കി അവൻ ചെയ്ത ക്രൂരത എത്രയാണ്. സ്വന്തം മാതാവ്, ആ മാതാവ് അവനിക്ക് ജന്മം കൊടുത്തതിന്റെ ശിക്ഷയാണ് അവൻ വെട്ടിഞ്ഞുറുക്കിയതെന്ന് പറയുമ്പോൾ അവന്റെ ആ വിവരക്കേട് എത്രയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ ഇൽമ പഠിപ്പിക്കുക, വെക്കേഷൻ ക്ലാസ്സുകളുണ്ട്, ഖുർആൻ പഠിപ്പിക്കുക. ഇന്ന് എന്റെ കുട്ടികൾക്ക് ഖുർആൻ ഓതാൻ അറിയാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഖുർആൻ ഓതുമ്പോൾ അതിന്റെ നിയമങ്ങൾ തജ്വീദ് അതനുസരിച്ച് ഓതുക. അല്ലാതെ എങ്ങനെയെങ്കിലും ചടപട ഓതി ഖുർആൻ ഓതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു അക്ഷരം ഖുർആനിൽ മാറിപ്പോയാൽ അവിടെ അർത്ഥം വ്യത്യാസമാവുകയാണ്. നാളെ നീ മരിച്ചു നീ ഖബറിൽ കിടന്നാൽ നിന്റെ ഖബറിന്റെ അരികിൽ വന്നൊന്ന് യാസീൻ ഓതാൻ, ഒന്ന് ദുആ ചെയ്യാൻ മക്കൾ ഉപകരിക്കണമെങ്കിൽ ഇൽമു കൊടുത്തേ മതിയാകൂ. അതിന് നല്ല രൂപത്തിൽ തജ്വീദോടെ ഖുർആൻ പഠിക്കുന്ന മക്കളെ നമ്മൾ വാർത്തെടുക്കണം. എങ്ങനെയെങ്കിലും കണ്ട രൂപത്തിൽ ഓതിയിട്ട് കാര്യമില്ല. ഖുർആൻ ഓതുമ്പോൾ അതിന്റെ നിയമം അനുസരിച്ച് ഓതണമെന്നാണ്. ആ നിയമമില്ലാതെ തെറ്റ് ചോദിയാൽ നമുക്ക് ശിക്ഷ ലഭിക്കാം. അതുകൊണ്ട് വെക്കേഷൻ ക്ലാസ്സുകളുണ്ട്, പരിശുദ്ധമായ ഖുർആൻ പഠിക്കാൻ മദ്രസ കഴിഞ്ഞ കുട്ടികൾക്കും അവസരമുണ്ട്. പെൺകുട്ടികളാകട്ടെ ആൺകുട്ടികളാകട്ടെ, അതാ പരിശുദ്ധമായ ഖുർആൻ നിയമാനുസൃതമായി നല്ല ശൈലിയിൽ പഠിപ്പിച്ച് അതുപോലെ നമ്മുടെ ജീവിതത്തിൽ അതേ എല്ലാ ദിവസവും മുടങ്ങാതെ പാരായണം ചെയ്യേണ്ട അദ്കാറുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, അതുപോലെ ഹദീസ് ക്ലാസുകൾ ഇതെല്ലാം ഇൻഷാ അല്ലാഹ് തുടങ്ങുകയാണ്. താല്പര്യമുള്ള മാതാപിതാക്കൾ ഇൻഷാ അല്ലാഹ് ഞാനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ മക്കളെ നല്ലൊരു മേഖലയിൽ വിടുക, നല്ല മേഖലയിൽ വിടുക. കാരണം നമ്മുടെ മക്കൾ നാളെ വഴിതെറ്റിപ്പോകാൻ പാടില്ല, നാളെ വഴിതെറ്റിപ്പോകാൻ പാടില്ല. മാതാവിനെയും പിതാവിനും തിരിച്ചറിയുന്ന മക്കളാകണം, സമൂഹത്തിന് ഉപകരിക്കുന്ന മക്കളാകണം. നാളെയുടെ വാഗ്ദാനങ്ങളാണ് ഞങ്ങളുടെ മക്കൾ, ദീനിന്റെ ഭടന്മാരാകണം നമ്മുടെ മക്കൾ. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളും നിങ്ങളെ മക്കളെ നല്ല തജ്വീദോടെ ഖുർആൻ നല്ല ശൈലിയിൽ പാരായണം ചെയ്യുന്ന മക്കളാക്കി, അതുപോലെ നല്ല ദീനി വിജ്ഞാനമുള്ള മക്കളാക്കി ആത്മീയ ചൈതന്യത്തിലൂടെ നിങ്ങളെ മക്കളെ വാർത്തെടുക്കാം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇവിടെ ക്ലാസ് തുടങ്ങുകയാണ്. താല്പര്യമുള്ള രക്ഷിതാക്കൾ ഇൻഷാ അല്ലാഹ് ഞാനുമായി ബന്ധപ്പെടുക. ഹദീസ് ക്ലാസ്സുകളുണ്ട്, അതുപോലെ നിസ്കാരം പ്രാക്ടിക്കലായി കാണിച്ചു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇന്ന് പല മക്കളെയും കിതാബിൽ നിസ്കരിക്കുന്ന ശൈലികൾ പറഞ്ഞു കൊടുപ്പേ ഉള്ളൂ, പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ട് കാര്യമില്ല, കാണിച്ചു കൊടുക്കണം. വദു എടുക്കുന്നത് എങ്ങനെ, നിസ്കരിക്കുന്നത് എങ്ങനെ, ഇതെല്ലാം നമ്മൾ പഠിപ്പിക്കണം. ഇന്ന് പലരും നമ്മളെ പള്ളികളിൽ പോയാൽ കാണാം, സുജൂദിൽ പോകുമ്പോൾ രണ്ടു കാലുകളും വെക്കുന്ന ശൈലി,
നിസ്കാരം ബാത്തിലാവും. ഇതൊക്കെ പ്രാക്ടിക്കലായി നിങ്ങളെ മക്കളെ ഇൻഷാ അല്ലാഹ് വെക്കേഷൻ ക്ലാസ് തുടങ്ങുകയാണ്. താല്പര്യമുള്ളവർ ഇൻഷാ അല്ലാഹ് ഞാനുമായി ബന്ധപ്പെടുക. അല്ലാഹു നമ്മളെ മക്കളെ നന്നാക്കുമാറാകട്ടെ. നല്ല ദീനി വിജ്ഞാനമുള്ള ആത്മീയ ചൈതന്യമുള്ള രൂപത്തിൽ നമ്മുടെ മക്കളെയെല്ലാം വളർത്തിയെടുക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ മുൽക്ക് ഓതി ദുആയിലേക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق 7 سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فتور ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير. وللذين كفروا بربهم عذاب جهنم وبئس المصير. إذا ألقوا فيها سمعوا لها شهيقا وهي تفور تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير. قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير. إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير. وأسروا قولكم أو اجهروا به إنه عليم بذات الصدور. ألا يعلم من خلق وهو اللطيف الخبير. هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور. أأمنتم من في السماء أن يخسف بكم الأرض فإذا هي تمور أم أمنتم من في السماء أن يرسل عليكم حاصبا فستعلمون كيف نذير. ولقد كذب الذين من قبلهم فكيف كان نكير. أولم يروا إلى الطير فوقهم صافات ويقبضن ما يمسكهن إلا الرحمن إنه بكل شيء بصير. أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور.
أمن هذا الذي يرزقكم إن أمسك رزقه بل لجوا في عتب ونفور أفمن يمشي مكبا على وجهه أهدى أمن يمشي سويا على صراط مستقيم قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون قل هو الذي ذرأكم في الأرض وإليه تحشرون ويقولون متى هذا الوعد إن كنتم صادقين قل إنما العلم عند الله وإنما أنا نذير مبين فلما رأوه زلفة سيئت وجوه الذين كفروا وقيل هذا الذي كنتم به تدعون قل أرأيتم إن أهلكني الله ومن معي أو رحمنا فمن يجير الكافرين من عذاب أليم قل هو الرحمن آمنا به وعليه توكلنا فستعلمون من هو في ضلال مبين قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين الله رب العالمين صدق الله ونحن على ذلك من الشاهدين الشاكرين الحمد لله بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الحمد لله الحمد لله رب العالمين اللهم صل على سيدنا ومولانا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم الصلاة والسلام عليك يا سيدنا يا رسول الله خذ بأيدينا قلت حيلتنا أدركنا يا رسول الله أرحم الراحماയ മാലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ അല്ലാഹ് ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ് റബ്ബേ ഞങ്ങൾ പാരായണം ചെയ്ത ഖുർആനുകൾ അദ്കാറുകൾ സ്വലവാത്തുകൾ സലാമുകൾ മദ്ഹുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്
റബ്ബേ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ ഞങ്ങൾ ഓതിയതിന്റെ മുഴുവൻ സവാബും ആദ്യമായി ഞങ്ങളെ കരളിന്റെ കഷ്ണമായ മദീനയുടെ രാജാവായ ശഫാഅത്തുൽ ഉളമയുടെ നായകരായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പരിശുദ്ധമാക്കപ്പെട്ട മുഖദ്ദസത്തായ തിരുഹളറത്തിൽ എത്തിക്കണേ അല്ലാഹ്. റബ്ബേ സർവ്വ അംബിയാക്കൾ ഔലിയാക്കൾ സ്വാലിഹീങ്ങൾ മുർസലീങ്ങൾ ബദരീങ്ങൾ മഹാന്മാര് മഹദിമാര് മശായിഖന്മാർ സർവ്വ ഖൈറിന്റെ അഹ്ലിലും നീ എത്തിക്കണേ അല്ലാഹ്. റഹ്മായ റബ്ബേ ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായ നിന്റെ സർവ്വ മഹത്തുക്കളിലേക്കും എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ചു പാപ്പ വലിയുല്ലാഹി കാരമൂട് അവരുടെ ഹദറത്തിൽ എത്തിക്കണേ അല്ലാഹ്. റബ്ബേ നിന്റെ മഹാന്മാര മദദ് നൽകണേ അല്ലാഹ്. അവരെ ഖിയാസ് നൽകണേ അല്ലാഹ്. അവരെ ഹിഫ്ള് നൽകണേ അല്ലാഹ്. അവരെ നദർ നൽകണേ അല്ലാഹ്. അവരെ പ്രത്യേകമായ കാവലും സഹായവും സംരക്ഷണവും പൊരുത്തവും തൃപ്തിയും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഭാര്യമാർക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മാതാപിതാക്കൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഉസ്താദുമാർക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളടുത്ത് പഠിച്ച മക്കൾ, ഞങ്ങൾ പഠിപ്പിക്കുന്ന മക്കൾ, ഞങ്ങളെ മക്കൾക്ക് നീ നൽകണേ അല്ലാഹ്. റബ്ബേ ഈ മജ്ലിസിൽ വന്നവർക്ക് നൽകണേ അല്ലാഹ്. അവരെ കുടുംബത്തിലുള്ളവർക്ക് നൽകണേ അല്ലാഹ്. റബ്ബേ പരിശ്രദ്ധാമി പറയുന്ന പ്രിയപ്പെട്ടവരുണ്ട്, അവർക്കും അവരുടെ കുടുംബത്തിനും നൽകണേ അല്ലാഹ്. അർഹമുർ-റഹീമായ റബ്ബേ അല്ലാഹ് ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റി തരണേ അല്ലാഹ്. ഞങ്ങളെ കൽബകങ്ങളിൽ ഇപ്പോൾ നേരിടുന്ന എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബേ അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട് ബറക്കത്ത് കൊണ്ട് പാപ്പയുടെ ബറക്കത്ത് കൊണ്ട് നീ മാറ്റി തരണേ അല്ലാഹ്. പരിഹാരം നൽകണേ അല്ലാഹ്. റബ്ബേ ഞങ്ങളെ സർവ്വ ഹലാലായ മുറാദുകളും നീ ഹാസുലാക്കി തരണേ അല്ലാഹ്. റബ്ബേ ഞങ്ങൾക്ക് അഭിലാഷങ്ങളുണ്ട് അല്ലാഹ്, ആഗ്രഹങ്ങളുണ്ട് അല്ലാഹ്, നീ ഹാസുലാക്കി തരണേ അല്ലാഹ്. റബ്ബേ ഞങ്ങൾ പറയപ്പെട്ടവരിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്, ഖൈർ നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്, റഹ്മത്ത് നൽകണേ അല്ലാഹ്. റബ്ബേ ഞങ്ങൾ തുടങ്ങിയ സംരംഭങ്ങളിൽ നൽകണേ അല്ലാഹ്. ഞങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നങ്ങൾ നൽകണേ അല്ലാഹ്. റബ്ബേ ഞങ്ങളെ വീടുകളിൽ, ഞങ്ങളെ ഭൂമികളിൽ, ഞങ്ങളെ ബിസിനസ് സ്ഥാപനങ്ങളിൽ, ഞങ്ങളെ തൊഴിലുകളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്, ഖൈർ നൽകണേ അല്ലാഹ്. അർഹമുർ-റഹീമായ റബ്ബേ അല്ലാഹ് ഈ മജ്ലിസിൽ വന്നാൽ, പാപ്പയുടെ ഹളറത്തിൽ വന്നാൽ എന്റെ പ്രയാസങ്ങൾക്ക് പരിഹാരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ വന്നവരാണ് അല്ലാഹ്. ആ പ്രതീക്ഷ നീ കൈവിടല്ലേ അല്ലാഹ്. ഈ റബ്ബേ ഇവിടെ വെച്ചു തന്നെ നീ പരിഹാരം നൽകി റബ്ബേ. എന്റെ അഭിലാഷം ഈ മജ്ലിസിൽ വന്നാൽ എന്റെ മുറാദുകൾ ഹാസിലാകും റബ്ബേ. എന്റെ മുറാദുകൾ കരസ്ഥമാകും, എനിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ വന്നവരാണ് റബ്ബേ. പ്രതീക്ഷ നീ കൈവിടല്ലേ അല്ലാഹ്. അവരെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ് റബ്ബേ. അതുപോലെ അല്ലാഹ് പല രോഗങ്ങളിൽ പിടിപെട്ട് റബ്ബേ ശരീരമാസകലം ചൊറിച്ചിലുകൾ
കൊണ്ട് റബ്ബേ അതുപോലെ കൈകാല് മുട്ടുവേദന, ശരീരവേദന, മാരകമായ ക്യാൻസർ, ട്യൂമർ പോലെയുള്ള രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ബ്ലോക്ക് പോലെയുള്ള രോഗങ്ങൾ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ പോലെയുള്ള രോഗങ്ങൾ, നിത്യമായ പല്ലുവേദന, ചെവിവേദന, തലവേദന, വയറുവേദന, ശരീരമാസകലം ഉള്ളും പുറവും ഓരോ വേദനയാ, ഓരോ അസ്വസ്ഥതകളാൽ കഴിയുന്നവർ, ഞരമ്പ് സംബന്ധമായി, തൊലി സംബന്ധമായി, വാദ സംബന്ധമായി, സന്ധി സംബന്ധമായി റബ്ബേ പല വിധത്തിലും പ്രയാസപ്പെടുന്നവരാണ്. അല്ലാഹ് നീ ആജിലായ കാമിലായ പരിപൂർണമായ ശിഫാ നൽകണേ അല്ലാഹ്. ഇത്തരം രോഗങ്ങൾ ഞങ്ങൾക്കോ ഞങ്ങളെ മക്കള് സന്താന പരമ്പര ഒരാൾക്കും നീ നൽകല്ലേ അല്ലാഹ്. ഇത് പിടിപെട്ടവർക്ക് നീ പരിപൂർണമായ ശിഫാ നൽകണേ അല്ലാഹ്. റബ്ബേ കിടക്കാൻ നേരത്തും അതുപോലെ പിറ്റൊന്നും രാവിലെയും 3 നേരവും കൈ നിറയെ മെഡിസിനുകൾ കഴിക്കുന്നവരാണ്. അല്ലാഹ് കഴിക്കേണ്ട ആഗ്രഹമുള്ള ഇഷ്ടമുള്ള ഭക്ഷണം പോലും പഥ്യം പിടിച്ച് റബ്ബേ ആഗ്രഹമുണ്ട്, കഴിക്കാൻ കഴിയില്ല. ഇനി പല രോഗത്തിന്റെ പേരിൽ പഥ്യത്തിൽ കഴിയുന്നവരുണ്ട്. അല്ലാഹ് റബ്ബേ അവരെ രോഗങ്ങൾക്ക് നീ ശമനം നൽകി അല്ലാഹ് ആഫിയത്തുള്ള ദീർഘായുസ് ആ ശരീരങ്ങളിൽ നൽകണേ അല്ലാഹ്. സഹോദരിമാരിൽ ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ, മുഴകൾ വളർന്നു റബ്ബേ അതുപോലെ നെഞ്ചുകളിൽ മുഴകൾ വളർന്നു റബ്ബേ എല്ലാ വിധത്തിലും പരാജയപ്പെട്ട സാഹചര്യമാണ്. ഒരുപാട് ചികിത്സകൾ ചെയ്തു, അതിന്റെ പേരിൽ ഒരുപാട് മെഡിസിനുകൾ കഴിച്ചു. റബ്ബേ ഇനിയുള്ള പ്രതീക്ഷ നീയാണ് അല്ലാഹ്. നീ ശിഫാ നൽകണേ അല്ലാഹ്, നീ ശിഫാ നൽകണേ അല്ലാഹ്. അത്തരം രോഗങ്ങൾ ഞങ്ങളെ ഭാര്യ, പെൺമക്കൾ, സഹോദരിമാർക്ക് നീ നൽകല്ലേ അല്ലാഹ്. അർഹമറാഹിമായ റബ്ബേ എല്ലാവിധ ബലാഉകളും ആഫാത്തും മുസീബാത്തുകളെ തൊട്ട് കാക്കണേ അല്ലാഹ്. പ്രകൃതി രോഗങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, മാരക രോഗങ്ങൾ, മാറാവ്യാധികൾ, പെട്ടെന്ന് റബ്ബേ മരണം സംഭവിക്കുന്ന രോഗങ്ങൾ, വിപത്തുകൾ റബ്ബേ പെട്ടെന്ന് കിടന്നു പോകേണ്ട മഹാവിപത്തുകളെ തൊട്ട് ഞങ്ങളെയും പറയപ്പെട്ടവരെയും നീ കാക്കണേ അല്ലാഹ്. റബ്ബേ ഞങ്ങൾ വാഹനങ്ങൾ ഓടിക്കുന്നവരാണ്, യാത്രകൾ ചെയ്യുന്നവരാണ്, കുടുംബസമേതം വാഹനങ്ങളിൽ പോകുന്നവരാണ്. ഒരു അപകടങ്ങളിലും ഒരു ആക്സിഡന്റുകളിലും നീ പെടുത്തല്ലേ അല്ലാഹ്. എപ്പോഴും നിന്റെ സംരക്ഷണമായ വലയത്തിലായിരിക്കണം റബ്ബേ, നിന്റെ സംരക്ഷണത്തിലാക്കണേ അല്ലാഹ്, നിന്റെ തിരുനോട്ടത്തിലാക്കണേ അല്ലാഹ്, നിന്റെ മഹാന്മാരെ കാവലിലാക്കണേ അല്ലാഹ്. അർഹമുറാഹിമായ അല്ലാഹ് ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാഹ്. ഈ മജ്ലിസിൽ ആരെല്ലാം എന്തെല്ലാം പ്രയാസങ്ങൾ പറഞ്ഞ്, എന്തെല്ലാം അഭിലാഷങ്ങൾ പറഞ്ഞ് ദുആരക്കാൻ ഏൽപ്പിച്ചോ അവരെയെല്ലാം നീ ദുആയിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബേ മജ്ലിസിൽ വെച്ച് നിന്നോട് വല്ല ഖൈറുകൾ ചോദിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാ ഖൈറുകളും നീ നൽകണേ അല്ലാഹ്. എല്ലാ ഷർറുകളിൽ നിന്ന് ഞങ്ങളെയും പറയപ്പെട്ടവരെയും നീ കാക്കണേ അല്ലാഹ്. ദുആഇനെ സ്വീകരിക്കണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ബിഹഖ് നബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലി നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാ ബലാഉം ആഫത്തും എടങ്ങേറുകൾ
മുസീബത്തും ബദരീങ്ങളെ ബറകത്തിനാൽ എമെ കാക്കണം യാ റബ്ബന ദാഹമോതത് കോട്ടിടം ഇബ്ലീസ് കൂസിനെ കാട്ടിടം നേരം ലഈനവനാട്ടുവ ബദരീങ്ങളാൽ തുണ റബ്ബന ദാഹമോതത് കോട്ടിടം ഇബ്ലീസ് കൂസിനെ കാട്ടിടം നേരം ലഈനവനാട്ടുവ ബദരീങ്ങളാൽ തുണ റബ്ബന ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.